യമനിലെ ഹൂത്തി വിമതരും സൗദി അറേബ്യയും തമ്മിലുള്ള സമാധാന ചർച്ചകളിൽ പുരോഗതി. സൗദി അംബാസഡർ സനായിൽ എത്തി ഹൂത്തി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. സൗദിയും ഹൂത്തികളും തമ്മിൽ ചെറിയ പെരുന്നാളിന് മുൻപ് സമാധാന കരാറിൽ എത്തിയേക്കും എന്നാണ് സൂചന. യമനിലെ സൗദി അംബാസഡർ മുഹമ്മദ് അൽ ജാബർ സനായിലെത്തിയാണ് ഹൂത്തി സുപ്രീം പൊളിറ്റിക്കൽ കൌൺസിൽ മേധാവി മഹദി അൽ മഷാദുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുഹമ്മദ് അൽ ജാബറിനും പ്രതിനിധി സംഘത്തിനും ഊഷ്മള സ്വീകരണമാണ് ഹൂത്തി നേതൃത്വം നൽകിയത്. യമൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും വെടിനിർത്തലിനുമുള്ള നിർദ്ദേശങ്ങൾ സൗദി കൂടിക്കാഴ്ചയിൽ മുന്നോട്ട് വെച്ചെന്നാണ് റിപ്പോർട്ട്. ഒമാനിൽ നിന്നുള്ള പ്രതിനിധി സംഘവും സൗദിയിൽ നിന്നുള്ള നേതാക്കൾക്കൊപ്പം സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഹൂത്തികളും സൗദിയും തമ്മിൽ നേരത്തെ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ കഴിഞ്ഞ ഒക്ടോബറിൽ അവസാനിച്ചിരുന്നു. കരാർ ഔദ്യോഗികമായി നിലവിലില്ലെങ്കിലും ആക്രമണങ്ങളിൽ കുറവുണ്ട്. ചർച്ചകളിലൂടെ ആദ്യഘട്ടത്തിൽ 8 മാസത്തേക്കെങ്കിലും വെടിനിർത്തൽ കരാറിലെത്തുകയും തുടർന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരത്തിലേക്ക് എത്താനുമാണ് ശ്രമം. ഇരുകൂട്ടരും നടത്തിയ ചർച്ചകളുടെ ഫലമായി തടവുകാരെ കൈമാറുന്നതിന് തുടക്കമായിട്ടുണ്ട്. 13 ഹൂത്തി തടവുകാരെ സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം കൈമാറി. ഹൂത്തികളും കസ്റ്റഡിയിലുണ്ടായിരുന്ന സൗദി പൌരന്മാരെ വിട്ടയച്ചിട്ടുണ്ട്. 887 തടവുകാരുടെ മോചനത്തിനാണ് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളിൽ ധാരണയിലെത്തിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ഡെസ്ക്, NTV.